എല്ലാവർക്കും നമസ്കാരം. രാജമല ദുരന്തം കഴിഞ്ഞ് ഒരാഴ്ച തികയുന്നു. പെരുമഴയുടെ അട്ടഹാസം അവസാനിച്ചു. ഭാരതപ്പുഴയും പെരിയാറും പമ്പയും ചാലിയാറും അച്ചൻകോവിലാറും മണിമലയാറും മീനച്ചിലാറും കബനിയും അടക്കമുള്ള മഹാനദികൾ ശാന്തമായി ഒഴുകുന്നു. രാജമല ദുരന്തത്തിൽ ഒറ്റ രാത്രി കൊണ്ട് ഒലിച്ചുപോയത് 70 മനുഷ്യജീവനുകളാണ്. ഇടുക്കിയും മുല്ലപ്പെരിയാറും അടക്കമുള്ള ഡാമുകൾ നിറയുകയും വൻനദികൾ കരകവിഞ്ഞൊഴുകുകയും ചെയ്ത മഹാമാരിയും കൊടുങ്കാറ്റും വിതച്ച മഹാനാശത്തിൽ നിന്ന് ഇനിയും പല പ്രദേശവും കരകയറിയിട്ടില്ല എന്നതാണ് വാസ്തവം. ആധുനിക വികസന സങ്കല്പത്തിൽ മണ്ണും മണലും കാടും മേടും മലയും കുന്നുമെല്ലാം മനുഷ്യർ ആക്രമിച്ചതിന് പ്രകൃതിയുടെ മറുപടിയായിരുന്നു പ്രകൃതിക്ഷോഭങ്ങൾ. മഹാപ്രളയത്തിലൂടെ, കഠിന വരൾച്ചയിലൂടെ, ഉരുൾപൊട്ടലിലൂടെ, മലവെള്ളപ്പാച്ചിലുകളിലൂടെ, അങ്ങനെ വ്യത്യസ്ത ഭാവത്തിൽ രാജമലയ്ക്ക് മുമ്പും കവളപ്പാറയിലും പുത്തുമലയിലും മനുഷ്യജീവിതത്തെ അത് വിഴുങ്ങിക്കൊണ്ടിരുന്നു. തുടർച്ചയായ 2 പ്രളയങ്ങൾ തീർത്ത മഹാദുരിതം മലയാളിക്ക് മറക്കാനാവില്ല. നൂറ്റാണ്ടിൻ്റെ പ്രളയത്തെ മനുഷ്യർ കൈകോർത്ത് പിടിച്ച് കേരളം അതിജീവിക്കുമ്പോഴും മാതൃകാപരമായ പ്രവർത്തനത്തിലൂടെ കയ്യടി വാങ്ങുമ്പോഴും അത് നൽകിയ സന്ദേശം എത്രമേൽ നമ്മെ സ്വാധീനിച്ചു കാണും. പ്രകൃതിയുടെ പ്രതിഷേധമോ പ്രതികരണമോ ആയി പ്രകൃതി ദുരന്തങ്ങളെ നമുക്ക് കാണാനാവണം. നമ്മൾ തള്ളിയ മാലിന്യക്കൂമ്പാരം പ്രളയം നമുക്ക് തിരിച്ചു നൽകി. വഴിയടച്ചും കയ്യേറിയും നിർമ്മിച്ച പലതും പ്രളയം തകർത്തു കളഞ്ഞു. കുടിയേറിയ മലകളും കയ്യേറിയ പുഴകളും വഴിയടച്ച നിർമ്മിതികളും എല്ലാം തകർത്ത് പ്രളയം നൽകിയത് സന്ദേശമല്ലാതെ മറ്റെന്താണ്? ഇനിയും എത്തനും പ്രകൃതിക്ഷോഭങ്ങൾ തുടർക്കഥയാവാതിരിക്കാൻ പരിസ്ഥിതി സംരക്ഷണത്തിൽ അധിഷ്ഠിതമായ ഒരു വികസന കാഴ്ചപ്പാട് ഉരുത്തിരിഞ്ഞു വരിക തന്നെ വേണം. വികസനം നിർവചിക്കപ്പെടേണ്ടത് പ്രകൃതിയുടെ വൈവിധ്യം അറിഞ്ഞുകൊണ്ടാവണം. പശ്ചിമേഷ്യയുടെയോ അമേരിക്കയുടെയോ യൂറോപ്പിൻ്റെയോ വികസന മാതൃകയല്ല കേരളത്തിൽ പൂർണ്ണമായും നടപ്പാക്കേണ്ടത്. കേരളത്തിൻ്റെ സാമൂഹിക ഭൂമിശാസ്ത്രപരമായ വൈവിധ്യങ്ങളെ അംഗീകരിച്ചുകൊണ്ടുള്ള വികസന സങ്കല്പം ഉയർന്നു വരേണ്ടതുണ്ട്. ഇല്ലെങ്കിൽ കവളപ്പാറയും പുത്തുമലയും രാജമലയുമെല്ലാം തുടർന്നും സംഭവിച്ചുകൊണ്ടേയിരിക്കും. പുഴകൾ കയ്യേറിയും മലകളിടിച്ചും ഒഴുക്കുചാലുകൾ തടസ്സപ്പെടുത്തിയും നടത്തുന്ന കയ്യേറ്റങ്ങൾ നിസ്സംഗമായി നോക്കി നിൽക്കാതെ ഇടപെടാനുള്ള ആർജവം സർക്കാരുകൾ കാണിക്കണം. കവളപ്പാറയിലും പുത്തുമലയിലും രാജമലയിലുമൊക്കെ പൊലിഞ്ഞു വീണ നൂറുകണക്കിന് മനുഷ്യരുടെ ആത്മാക്കളോട് ഇങ്ങനെയെങ്കിലും ഭരണകൂടം നീതി കാണിക്കേണ്ടതായിട്ടുണ്ട്. അല്ലാത്തപക്ഷം ഇനിയും അനേകം കവളപ്പാറകളും പുത്തുമലകളും രാജമലകളും ദുരന്തഭൂമികളും സൃഷ്ടിക്കപ്പെടുക തന്നെ ചെയ്യും. ചാനൽ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക.